close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഗെയിം പ്ലേ കാണിച്ചു തന്ന കാരണം, അതായത് 9mm HD. അതൊരു ടോപ്പ് ഗെയിമാണെന്ന പഴയ ഒരു കാലത്തെ ഗെയിമാണ്. എന്നാലും അത് ഒരു ഗ്രാഫിക്സ് നമ്മളെ ഒരു പൊളിയാണ്, എന്താ പറയുക, ഒരു ഹൈ ക്വാളിറ്റിയാണ്. അപ്പോൾ ഓക്കെ, ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ട്, അതിന് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് 600 MB ഒരു ഫയലായിട്ടാണ് കിട്ടുക. നിങ്ങൾക്കിത് 647 MB ഒരു ഫയലായിട്ട് കിട്ടുക. ഇത് നിങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ APKയും കിട്ടും, ഡാറ്റയും കിട്ടും. വീഡിയോ മൊത്തമായി കണ്ടതിനാലുള്ള ഈ ഗെയിം നിങ്ങൾ വർക്കാണ്. പിന്നെ നിങ്ങൾ ഈ വർക്കായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയും, ഇല്ലെങ്കിൽ കമാൻഡ് ഇതുവരെ അധികം കിട്ടിയിട്ടില്ല, എന്നാലും കിട്ടുക. നിങ്ങൾ ചിലവർ കണ്ടിട്ട് പറയുകയാണെങ്കിൽ ഈ ഇത് വർക്കായില്ല പറഞ്ഞതിന് എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ മൊത്തമായി കണ്ടാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇതിൽ വർക്കായ. അപ്പോൾ ഓക്കെ, ഇത് എക്സ്ട്രാക്ട് ചെയ്യുക. എക്സ്ട്രാക്ട് ഹിയറിന് ക്ലിക്ക് ചെയ്യുക, എക്സ്ട്രാക്ട് ആകും. അപ്പോൾ എന്തുണ്ട്, APK എക്സ്ട്രാക്റ്റിംഗ്, ഡാറ്റ എക്സ്ട്രാക്റ്റിംഗ് എന്ന് കാണിക്കും. അപ്പോൾ ഓക്കെ, ഇതൊന്ന് എക്സ്ട്രാക്റ്റ് ആണ് വരെ ഞാൻ വീഡിയോ ഒന്ന് സ്പീഡ് കൂട്ടാണ്, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സ്പീഡ് കൂട്ടാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഒരു 1.63 GB ഉണ്ടോ എന്ന് നോക്കണം. ഈ 1.63 GB ഉണ്ടെങ്കിൽ മാത്രമുള്ളൂ ഗെയിം വർക്കായ. ഞാൻ ഫയൽ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ 1.63 GB വേണം. ഉണ്ടോ, 1.63 GB വേണം. അതുണ്ടെങ്കിൽ മാത്രമുള്ള ഗെയിം വർക്കായ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, വീണ്ടും ഡാറ്റ ഓണാക്കുക. വീണ്ടും ഡാറ്റ ഓണാക്കിയതിന് ശേഷം APK വീണ്ടും ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങളോട് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ചോദിക്കും, അതിൽ എക്സ് കൊടുക്കുക. ഇന്ത്യയിൽ നെറ്റ് ഓൺ ആയിട്ടില്ല, ഓണായി. ഓക്കെ, ഇത് കണ്ടോ. അപ്പോൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗെയിം സ്റ്റാർട്ടാവും. അതിൻ്റെ ഇൻ്റർഫേസും കാണിച്ചു കഴിഞ്ഞാൽ ഗെയിം സ്റ്റാർട്ടായെന്ന് അർത്ഥം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഗെയിം സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഗെയിമിൻ്റെ ഒരു ക്ലാരിറ്റി നോക്കുക നിങ്ങൾ. ഈ ഒരു 15ത്തെ ഗെയിമാണെന്ന് ആർക്കെങ്കിലും തോന്നുമോ? അല്ല ഒരു 12ത്തെ ഗെയിമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നു ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഗെയിം ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെക്കും ഗുഡ് ബൈ.